ഹായ് കൂട്ടുകാരെ, ആസിഫ് ബ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നൈറ്റി തുണികളെ കുറിച്ച് പറയാനല്ല. അപ്പോൾ എൻ്റെ കടയിൽ നിന്ന് നൈറ്റി തുണി എടുത്തുകൊണ്ട് പോയ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു നൈറ്റി തയ്ക്കാൻ അറിയത്തില്ല. അവർ വേറെ ഓരോരുത്തരെയൊക്കെ വെച്ചാണ് നൈറ്റി തയ്പ്പിക്കുന്നത്. അപ്പോൾ അവരെ കൂടെ നൈറ്റി ഒന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ എല്ലാവർക്കും ഉപയോഗപ്രദമായ രീതി ഞാനപ്പോൾ ഇന്ന് അടിസ്ഥാനപരമായിട്ട് ഞാൻ തയ്ക്കുന്നതിനെ കുറിച്ച് ഇന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് തയ്യൽ അറിയാൻ വയ്യാത്ത ഒത്തിരി അമ്മമാർ വീടുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നൈറ്റിയുടെ ഒരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ അവർ എങ്ങനെ പോയാലും ഒരു 100-300 രൂപയൊക്കെ ഡെയിലി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഈ നൈറ്റിയുടെ ഒരു ബിസിനസ്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ആദ്യമായിട്ട് കഴുത്ത് വെട്ടി പഠിക്കാം. അതിനു വേണ്ടി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം കഴുത്ത് വെട്ടി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും കഴുത്ത് ആദ്യമായിട്ട് തുടങ്ങുന്നവർക്ക് എപ്പോഴും കഴുത്ത് നിങ്ങൾ ഒരു ന്യൂസ് പേപ്പർ എടുക്കുക. ആ ന്യൂസ് പേപ്പറെ നമുക്ക് കഴുത്ത് വെട്ടി വെട്ടി പഠിക്കാം. അപ്പോൾ ഒന്നും തയ്യലിനെ കുറിച്ച് ഒന്നും അറിയാത്തവരെ എപ്പോഴും ഇങ്ങനെ വെട്ടി പഠിക്കണം. അപ്പോൾ അന്നേരം അവർക്ക് എപ്പോഴും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പം എന്നെ പഠിപ്പിച്ച കാലത്ത് ഞങ്ങളെ ഒരാഴ്ചയോളം ഒരു കഴുത്ത് തന്നെ പിന്നെ നമ്മളെ വെട്ടിപ്പഠിപ്പിച്ച് ഒത്തിരി പ്രാവശ്യം. അങ്ങനെയാണ് എനിക്കിത് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം ആ രീതി തന്നെ നിങ്ങളും തുടർന്നാൽ നിങ്ങൾക്കും ഇത് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം നമുക്ക് നൈറ്റിന്ന് എങ്ങനെയാണ് നൈറ്റിയുടെ നെക്ക് വെട്ടാൻ വേണ്ടി നമുക്ക് നോക്കാം. അപ്പം ആദ്യം നൈറ്റിക്ക് എപ്പോഴും നമ്മൾ 6 ഇഞ്ച് ഇറക്കമേ എടുക്കാറുള്ളൂ. അത് ആ 6 ഇഞ്ച് നമുക്ക് എടുക്കാം. അപ്പം ഇങ്ങനെ 6 ഇഞ്ച് കഴുത്തിറക്കം എടുക്കാം. അപ്പം 6 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. കണ്ടോ, 6 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇവിടെയും 6 ഇഞ്ച് അടയാളപ്പെടുത്തുക. അത് കഴിയുമ്പോൾ നമുക്ക് നൈറ്റിയുടെ കഴുത്തിന് അകലം 2.5 ഇഞ്ച് മതിയാകും. എപ്പോഴും കഴുത്തകലം 2.5 ഇഞ്ച് നൈറ്റിക്ക് എടുക്കുക. ഇവിടെയും 2.5 ഇഞ്ച് നമ്മൾ അടയാളം കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മളിതൊരു ചതുരമാക്കുക. ഇതെല്ലാം ഒരു ചതുരത്തിനകത്തിൽ ആക്കുക. എപ്പോഴും നെക്ക് വെട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ വരച്ച് ചതുരത്തിനാക്കിയതിന് ശേഷം വേണം നമ്മൾ ഓരോ കഴുത്തിനും ഏത് മോഡൽ കഴുത്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെ വെട്ടാൻ വേണ്ടി എപ്പോഴും നമ്മളൊരു ചതുരത്തിലാക്കണം. എന്നിട്ട് നമുക്ക് ആദ്യമേ വെട്ടുന്നത് നമ്മൾ ഈ വട്ടക്കഴുത്താണ്. ആ വട്ടക്കഴുത്തിന് വേണ്ടി നമ്മൾ ഷേപ്പ് ചെയ്യുക. അപ്പം അതിന് നമ്മൾ ഇവിടെ ഒന്ന് ചെറുകെ നമ്മൾ ഒരു കുത്തു കുത്തു കുത്തിട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ഇവിടെ ആ വട്ട ഷേപ്പ് വരാൻ വേണ്ടി നമ്മൾ കുത്തിട്ട് കൊടുക്കണം. ആദ്യമേ ആദ്യം ചെയ്യേണ്ടത് അങ്ങനെയാണ്. അങ്ങനെയാണല്ലേ നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ കുത്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം ഇങ്ങനെ കുത്തിട്ട് കൊടുത്തിട്ട് നമ്മളത് ഷേപ്പായി ഒന്ന് ശ്രദ്ധിച്ച് നമ്മളതിനെ ഷേപ്പാക്കുക. കണ്ടോ, അത് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ഒരു ഇതുപോലെ തന്നെ ഒരു വട്ടമാക്കുക. ഇത് നമ്മുടെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. അതും ഇങ്ങനെ വരച്ചെടുക്കുക. കണ്ട്, മനസ്സിലായോ? ഇത്രയുമേ ഉള്ളൂ വട്ടക്കഴുത്തിൻ്റെ കാര്യം. അത് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് വര കൊടുക്കുക. ഇവിടെ നമ്മൾ കൊടുത്തതിന് മുകളിലായിട്ട് ഇവിടെ ഒരു 1/4 ഇഞ്ച് കൊടുക്കുക. അത് വെട്ടുമ്പോൾ മനസ്സിലാകും എന്തിനാണ്. അത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ കഴുത്ത് മലന്നു പോകാതിരിക്കാൻ, വെട്ടിയെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കഴുത്ത് മലന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഒരു അടയാളം കൊടുക്കുന്നത്. അപ്പം ഈ തുടക്കക്കാർക്ക് ഇത് നല്ല ഒരു ഫലമാണ്. ഇങ്ങനെ ഒരു വരയും കൂടെ കൊടുത്തു വേണം നിങ്ങൾ എപ്പോഴും കഴുത്ത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഈ വരച്ചിടത്തൂടെ, ഈ രണ്ടാമത് വരച്ചിടത്തൂടെ നമ്മൾ കഴുത്തിൻ്റെ ഇത് വെട്ടിയെടുക്കുക. ഇവിടെ വരെ കൊണ്ട് നിർത്തുക. അത് കഴിയുമ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇവിടെ ഒന്ന് നമ്മൾ വെട്ടിയെടുക്കുക. ഈ മേളി വരച്ച വരയിൽ നിന്ന് നമ്മൾ വെട്ടിയെടുക്കുക. മനസ്സിലായോ? ഇത്രയും വെട്ടിയെടുത്തതിന് ശേഷം ഇത് ഇവിടെ തന്നെ ഇട്ടുകൊണ്ട് കയ്യിലെടുക്കൽ, ഇങ്ങനെ കയ്യിലെടുക്കൽ ഇവിടെ തന്നെ ഇട്ടുകൊണ്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണം. ഇവിടെ ഒന്ന് നമ്മൾ പെയ്യെ നമ്മുടെ യുവിൻ ഷേപ്പിന് വെട്ടാനുള്ളതാണ്. അപ്പം ഇങ്ങനെ പെയ്യെ നമ്മൾ വെട്ടിയെടുക്കുക. വലിക്കാനോ ഒന്നും പോലെ ഇവിടെ കൊണ്ട് നിർത്തുക. ഈ വരയിൽ നിന്നിട്ട് എന്നിട്ട് നമ്മൾ ഇത് ഇവിടെ ഒന്ന് ഇങ്ങനെ വെട്ടിയെടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഒരു വട്ടക്കഴുത്ത് വെട്ടിയെടുക്കാൻ. ഇത് ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴുത്തകലം അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ല ഇതുകൂടെ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴുത്ത് ഇങ്ങനെ ഇവിടെ ഒന്നങ്ങ് മലന്നു പോകും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെട്ടിയെടുക്കാൻ പറയുന്നത്.
അപ്പം ഈ വീട്ടിൽ ഇരിക്കുന്ന എല്ലാ അമ്മമാർക്കും തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുള്ളവർക്കും തയ്യൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുള്ളവർക്കും ഈ വീഡിയോ കണ്ട് പോയാൽ നിങ്ങൾക്ക് നല്ലൊരു ഫലം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. അതിനാണ് ഞാൻ പേപ്പറെ നിങ്ങളെ വെട്ടിപ്പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, തയ്യൽ അറിയാത്തവർ ഇന്ന് തൊട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഡെയിലി ഒരു 10 പ്രാവശ്യം നിങ്ങൾ ഈ ഒരു വട്ടക്കഴുത്ത് വെട്ടിപ്പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഞാൻ കുറച്ച് നൈറ്റി മെറ്റീരിയൽസ് ഇന്ന് കാണിക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കുറച്ച് നൈറ്റിയുടെ ഒക്കെ മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുന്നുണ്ട്, അതും കൂടെ പോയി നിങ്ങൾ കാണുക. അപ്പോൾ ഞാൻ എൻ്റെ കടയിൽ നൈറ്റി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നൈറ്റി തയ്ച്ചത് ഞങ്ങൾ വിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നൈറ്റിയുടെ തയ്യൽ യൂണിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്, അതും നിങ്ങൾ പോയി കാണണം. ഇന്ന് ഞാൻ കുറച്ച് മെറ്റീരിയൽസ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണ്. നല്ല നല്ല മെറ്റീരിയൽസ് ആണ്, കോട്ടൻ്റേതുമാണ്, വർത്തമാനാണ്, കളർ ഒന്നും പോകുന്നതല്ല. ഇതിനകത്ത് കൂടുതലും ടോപ്പും തയ്ക്കാം, നല്ല നല്ല ഫാഷനുള്ള കുർത്തകളും എല്ലാം തയ്ക്കാം. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് വരാം, വീണ്ടും ഞാൻ വരുന്നതാണ്. അപ്പം നമുക്ക് ഇന്ന് വെട്ടിയ നെക്കിൻ്റെ രണ്ടാമത്തെ മോഡൽ നെക്ക് കൂടെ നമുക്ക് വെട്ടിപ്പഠിക്കാം. അപ്പം പാർട്ട് 2 ആയിട്ട് അടുത്ത വീഡിയോസ് ഉടനെ ഇടുന്നതാണ്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീഡിയോസൊക്കെ കാണുന്നതിന് വേണ്ടി കാണുന്നവർക്ക് വേണ്ടി ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പം വീണ്ടും നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ എന്നെ പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോസ് നിർത്തുന്നു. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു.